ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുന്നതാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഈ വണ്ടി ഉണ്ടായിരുന്നു, നമ്മുടെ 4 മാസത്താണ്. ഇത് ഷെൽബി എഡിഷനാണ്, ഷെൽബി GT 500. ആക്ച്വലി ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് കസ്റ്റം ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാം, ഫുള്ളായിട്ട് വീഡിയോ നമുക്ക് മൊത്തത്തിൽ കാണിച്ചു തരാം. 5.2 സൂപ്പർ ചാർജിലും അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്. ഒരു 760 HP പവർ ഉണ്ട് അറ്റ് 7300 RPM. പിന്നെ ഒരു 625 Nm ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും പവറിലൊരു വണ്ടിയാണ് എനിക്ക് ഓടിക്കാവുന്നേ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വണ്ടി ആക്ച്വലി എങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ റോഡുകളിൽ തന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല. പിന്നെ എന്താ പറയുക, ഈ പെയിൻറ്റ് സ്കീം നോക്കിയെന്ന് വെച്ചാൽ മനസ്സിലാക്കിയത് എല്ലാം കസ്റ്റം ചെയ്തിട്ടാണ് ബ്ലൂ ആക്കിയതാണ്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സപ്ലൈ ചെയ്തതാണ്. പിന്നെ ഇന്റീരിയറാണ് ഈ കാണുന്നത്. എന്താ പറയുക, ഒരു നമ്മളത് ഈ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം, അതായത് ഇവിടെ എല്ലാം ഇതെല്ലാം കാർബൺ ടിപ്പിലാണ്. ഇതുണ്ടോ, ഇതെല്ലാം പിന്നെ സീറ്റിങ് കാര്യങ്ങളെല്ലാം. പക്ഷേ ഇതൊക്കെയാണ് ഇതിനെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത്. പിന്നെ എന്താ, ഒരു വലിയൊരു ഡിസ്പ്ലേ ആണ് മൊത്തത്തിലുള്ളത്, നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയിട്ട് ഉള്ളത്. പിന്നെ എന്താ പറയുക, സ്പീക്കറും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ട് ബാക്കിലേക്ക് നോക്കി വെച്ചെങ്കിൽ ഈ ഒരു സ്പോയിലർ ഉണ്ട് മൊത്തത്തിൽ. പിന്നെന്താ പറയണ്ടേ, നമ്മളെ ഷെൽബി GT 500 പിന്നെന്താ ഈ കളർ സ്കീമും ഇതിൻ്റെ ലുക്കും കണ്ടിച്ചാൽ തന്നെ ബാക്കിൽ നിന്ന് ആയാലും നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഇത് ടിപ്പിക്കൽ ലൈറ്റ്, വേറെ നമ്മൾ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്താ ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ. പിന്നെ സൈഡിലേക്ക് വരികയാണെങ്കിൽ അത് കണ്ടല്ലോ, സിംഗിൾ ഡോറാണ് വരുന്നത്. പിന്നെ ഓൾറെഡി അറിയുന്നതാണ് നമുക്ക് ഈ വണ്ടി. ഷെൽബി എഡിഷൻ ആയ കാരണം മാത്രമേ ചെറിയ വ്യത്യാസം ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഈ ഒരു കളർ കോമ്പിനേഷൻ എന്തായാലും നല്ലതായിട്ട് ഇതിന് മാച്ച് ആവും. ബ്ലാക്ക് അലോയും പിന്നെ ഒരു യെല്ലോ, നമ്മളെ കാലിപ്പർ യെല്ലോ ചെയ്തിട്ടുണ്ട്. ആ യെല്ലോ ഈ ബ്ലൂവും തമ്മിൽ നന്നായിട്ട് കോമ്പിനേഷൻ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാവുന്നത്. സൈഡ് വ്യൂ ആയാലും അത്യാവശ്യം നല്ല ഭംഗിയാണ്. പിന്നെന്താ മെയിനായിട്ട് പറയാതെ, വണ്ടി ഓടിക്കുമ്പോഴുള്ള പവറാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ള പവർ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എനിക്കറിയാമല്ലോ, ഇവിടുന്ന് എന്തായാലും ഇപ്പോൾ ഒരു 140 നമ്മൾ അബുദാബി അലൈൻ റോഡ് പോകുകയാണെന്ന് വെച്ചാൽ 160 ആണ് നമ്മളെ ടോപ്പ് സ്പീഡ് മാത്രമല്ല, വണ്ടിയുടെ എന്താ പറയുക, ഈ കുറിച്ച് പോവാന്നൊക്കെ പറയില്ല, ആ ഒരു ഫീലാണ് വണ്ടിയിൽ കയറിയിരിക്കുന്നത്. പിന്നെ സീറ്റിംഗ് പൊസിഷൻ ആയാലും അടിപൊളിയാണ്. പിന്നെ സീറ്റിംഗ് ഒക്കെ കണ്ടല്ലോ, സീറ്റിംഗ് ആയാലും സ്പോർട്ടി ആയിട്ടുള്ള സീറ്റിംഗ് ആണ്. പക്കറ്റ് സീറ്റ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരുന്ന് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഒരു സ്പോർട്ടി ഫീലാണ് മൊത്തത്തിലുള്ളത്.